തൃശ്ശൂർ പൂരമൊക്കെ സാധാരണ റെയറായിട്ടുണ്ടല്ലോ അതിനെടുക്കുന്നത്. ആ ഒരു സ്ഥിതിയിലേക്ക് ഇവനെ എത്തിക്കാൻ പറ്റിയത് എങ്ങനെ ഒരു നീക്കത്തിലൂടെയാണ്? എല്ലാവരുടെയും നമ്മൾ പപ്പമാരുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ളൊരു സഹകരണം തന്നെ, 3-4 പേരിൻ്റെയാണ്. എല്ലാവരും ഒരു മനസ്സോട് കൂടിയിട്ടുള്ളൊരു കൂട്ടായ ഒരു പ്രവർത്തനം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാമ്പാടി രാജന് കിട്ടുന്ന ഏത് അംഗീകാരവും, പാമ്പാടി രാജൻ്റെ പാപ്പാന്മാർക്ക് കിട്ടുന്ന ഏതൊരു അംഗീകാരവും അതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും എന്നുള്ളത് പ്രദീപ് മീഡിയയുടെ ഉത്തരവാദിത്തമാണ്. കാരണം പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. നീരുകാലം കണ്ടപ്പം എങ്ങനെയുണ്ട്? ഇപ്പം വന്നപ്പോൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്. സതീശ് നല്ലപോലെ തന്നെ നോക്കുന്നുണ്ട്. ഒരു നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു. ഓക്കെ. നമസ്കാരം. പ്രദീപ് മീഡിയ വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ പാപ്പാൻ സതീശനും മറ്റ് പാപ്പാന്മാർക്കും യൂണിവേഴ്സൽ കിങ് പാമ്പാടി രാജൻ ആനപ്രേമി സംഘം ലാൽ പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ സ്വർണ്ണമോതിരം ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഈ പരിപാടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമൻറ്റുകൾ വീഡിയോയുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകിയിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാമ്പാടി രാജന് കിട്ടുന്ന ഏത് അംഗീകാരവും, പാമ്പാടി രാജൻ്റെ പാപ്പാന്മാർക്ക് കിട്ടുന്ന ഏതൊരു അംഗീകാരവും അതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും എന്നുള്ളത് പ്രദീപ് മീഡിയയുടെ ഉത്തരവാദിത്തമാണ്. കാരണം പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന ഒരുപറ്റം ആളുകൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ കൂടുതൽ ആഗ്രഹിക്കുന്നതും പാമ്പാടി രാജൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി തന്നെ ആണ്. ഒരുപാട് പേർ ഇതുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അതിൽ ചില കമൻറ്റുകൾ ഞങ്ങളിവിടെ സൂചിപ്പിക്കാം. സന്ധ്യ ബി സൂചിപ്പിച്ചിരിക്കുന്നത്, സതീഷ് അത് അർഹിക്കുന്നു. ഗജകേരളത്തിൻ്റെ അഭിമാന താരമാണ് പാമ്പാടി രാജൻ. അപ്പം സ്വാഭാവികമായിട്ടും അവൻ്റെ പാപ്പാന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഒരു സെലിബ്രിറ്റി പരിവേഷം വരും. താരജാടകളില്ലാത്ത പാപ്പാന്മാരെന്നാണ് സതീശിനെയും മറ്റു പാപ്പാന്മാരെയും സന്ധ്യ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ സൈറ മനോജ്, അവരുടെ കഷ്ടപ്പാട് ആരാണ് മനസ്സിലാക്കുന്നത്? നിങ്ങളത് മനസ്സിലാക്കി, അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ സ്നേഹം, സന്തോഷം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് എന്ന് പറഞ്ഞ് ആനപ്രേമി സംഘത്തോടുള്ള അഭ്യർത്ഥനയാണ് സൈറയുടേത്. ഷീജ ദേവസ്യ, സതീഷ് രാജനെ കെയർ ചെയ്യുന്നത് പ്രദീപ് മീഡിയയിലൂടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നിട്ടും സതീഷിനോടൊരു പ്രത്യേക റെസ്പെക്റ്റ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അംഗീകാരം അദ്ദേഹം അർഹിക്കുന്നു എന്ന കമൻ്റാണ് ഷീജ ദേവസ്യ നൽകിയിട്ടുള്ളത്. സാജൻ തോമസ് പറയുന്നത്, പാമ്പാടി രാജനെ ഉടമസ്ഥർ നോക്കിക്കാണുന്നത് പോലെ തന്നെയാണ് പാമ്പാടി രാജനെ ഒരു സുഹൃത്തിനെ പോലെ കാണുന്ന അനീഷ് ഗോപിയെയും കൂടി ആനപ്രേമി സംഘം ആദരിച്ചത് വളരെ നന്നായി എന്ന അഭിപ്രായമാണ് പ്രിയപ്പെട്ട സാജൻ തോമസ് കമൻറ്റിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഭാഷ് ഒരു വിമർശനമാണ് ഈ കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വെളപ്പായ മണികണ്ഠൻ, ആനസ്വാമി എന്ന് അറിയപ്പെടുന്ന തൃശ്ശൂർ വെങ്കടാചല സ്വാമികൾ, അവനപ്പറമ്പ് മകേശ്വരൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയവർ സതീശിന് സ്വർണ്ണമോതിരം കൊടുത്തപ്പോൾ ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു കമൻറ്റ് നമ്മളതിനകത്ത് രേഖപ്പെടുത്തിയിരുന്നു. അവരുടെ പാപ്പാന്മാർക്ക് ഇത്തരം സ്വർണം കൊണ്ടുള്ള ഉപഹാരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് സുഭാഷ് വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും അതിന് യോഗ്യതയുള്ള ആൾ തന്നെയാണ് സതീഷ് എന്നും സുഭാഷ് തൻ്റെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ സജിത സണ്ണി കമൻറ്റിലൂടെ പറയുന്ന ഒരു കാര്യം, എൻ്റെ വീട്ടിൽ മണ്ണുകൊണ്ടുള്ള ഒരു പാമ്പാടി രാജനുണ്ട്. അതിൽ ഞാൻ കുറിയിടും, അതുപോലെ തന്നെ മാലയണിയിക്കും. ഒരു വിഗ്രഹം പോലെ തന്നെയാണ് ഞാനത് വീട്ടിൽ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ശേഷം ആനയോടുള്ള സ്നേഹം ഞാൻ ഒഴിവായിട്ടില്ല. അലമാരിയിൽ ഞാനത് ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്
കാരണം ലാല് കമൻറ്റിൽ പറഞ്ഞിരുന്നു, ലാൽ പ്രശാന്ത് പറഞ്ഞിരുന്നു, എൻ്റെ വീട്ടിലെ ഫോട്ടോയിൽ ഞാൻ പാമ്പാടി രാജനെ ആരാധിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് സജിത ആ കാര്യം സൂചിപ്പിച്ചത്. പിന്നെ ഷിബു ചോദിക്കുന്നത്, PM ഷിബു ചോദിക്കുന്നത്, ലഡു എന്തുകൊണ്ടാണ് പാമ്പാടി രാജന് കൊടുക്കാഞ്ഞ് എന്നാണ്. ലഡു പാമ്പാടി രാജന് കൊടുത്തിരുന്നു, പക്ഷേ എൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഷൈബി ആ ലഡു എല്ലാവർക്കും കൊടുത്ത കൂട്ടത്തിൽ ഷൈബി ലഡു എടുത്തുകൊണ്ട് പോയി പാമ്പാടി രാജന് കൊടുത്തിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാമ്പാടി രാജനെ നമ്മൾ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. ഏതായാലും ഈ വീഡിയോ കൂടുതൽ ആളുകൾ ഏറ്റെടുത്തു എന്നറിയുന്നതിൽ വലിയ സന്തോഷം. അതിൻ്റെ 2ാം ഭാഗമാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാമ്പാടി രാജനെ സ്നേഹിക്കുന്ന എല്ലാവരും പലപ്പോഴും ചോദിക്കാറുള്ളതാണ്, 1ാം പാപ്പാൻ സതീശിൻ്റെ ഒരു ഇൻ്റർവ്യൂ വേണം, ഒരു കമൻറ്റ് വേണം എന്നുള്ളത്. പാമ്പാടി രാജൻ്റെ നീരുകാല പരിചരണം അവാർഡ് ലഭിച്ചതിനെക്കുറിച്ചുമൊക്കെ സതീഷ് സംസാരിക്കുന്നത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കും. പാമ്പാടി രാജനെക്കുറിച്ചുള്ള 165-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. യൂണിവേഴ്സൽ കിങ് പാമ്പാടി രാജൻ ആനപ്രേമി സംഘം ലാൽ പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ പാമ്പാടി രാജൻ്റെ പാപ്പന്മാരായ സതീഷിന് സ്വർണ്ണമോതിരം നൽകിയതും മറ്റ് പാപ്പന്മാരായ മനോജ്, രതീഷ്, അഖിൽ എന്നിവർക്ക് വാച്ച് നൽകിയതിൻ്റെയും സഹായിയായ അനീഷ് ഗോപിക്ക് ഡ്രസ്സ് നൽകിയതുമായ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാപ്പന്മാർക്ക് മികവാർന്ന അംഗീകാരം ലഭിക്കുമ്പോൾ ഇതിനെല്ലാം സാക്ഷിയായി മതപ്പാടിൽ നിൽക്കുന്ന ഗജശ്രേഷ്ഠൻ പാമ്പാടി രാജനുണ്ടായിരുന്നു. സതീഷ് പിന്നീട് നനയ്ക്കുവാനെത്തിയപ്പോൾ മണ്ണിൽ കൊമ്പ് താഴ്ത്തി ഈ അംഗീകാരത്തിന് ഒപ്പം ചേരുന്നു എന്ന സന്ദേശവും ഗജവീരൻ പകർന്നു നൽകി. എവിടെ വീട്? നമ്മള് നിരണം. അതിനെ കാണാൻ വേണ്ടി എത്തിയാണോ? തീർച്ചയായിട്ടും. എന്ത് ചെയ്യുന്നു? ഞാൻ അക്കൗണ്ട്സ് വർക്ക് ചെയ്യുകയാണ്. എങ്ങനെ ഡയനെ കുറിച്ച് അവിടെയൊക്കെയുള്ള നിരണത്തൊക്കെയുള്ള? എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത്രയും ദൂരം കഴിഞ്ഞ് ഞങ്ങൾ വന്നത്. അല്ലേ വരത്തില്ലല്ലോ. അമ്മയും പിള്ളേരും? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ പേരെന്നാ? സിലി അല്ലേ? അപ്പം ഈ നീരുകാലത്ത് കാണിക്കും അല്ലേ? നീരുകാലം കണ്ടപ്പം എങ്ങനെയുണ്ട്? ഇപ്പം വന്നപ്പോൾ നല്ല ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്. സതീശ് നല്ലപോലെ തന്നെ നോക്കുന്നുണ്ട്. ഒരു നല്ലൊരു നീരുകാലം ആശംസിക്കുന്നു. ഓക്കെ, ഒരു കുഴപ്പമില്ലാതെ. ഓക്കെ ഓക്കെ. മക്കളെല്ലാം ആണല്ലേ? ശരി, ഓക്കെ എന്നാൽ ശരി. ഞാൻ നിനക്ക് ഇന്ന് രാവിലെ അയച്ചൊന്നുമില്ല. ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ ഞങ്ങൾ അടിച്ചു
ബിജു എനിക്ക് അയച്ചതാണ് അന്നല്ലേ അത് അവർ രണ്ടുപേരും തമ്മിൽ അങ്ങനെയാണ് അത് ഞാൻ കണ്ട് യൂട്യൂബിൽ കയറി ശശി ഇത്രയൊരു അംഗീകാരം കിട്ടിയത് എന്തോ സന്തോഷമുണ്ടോ? എങ്ങനെ ഈ ഇവൻ്റെ ഒരു കഴിഞ്ഞ വർഷത്തെ ഒരു പരിചരണമൊക്കെ എങ്ങനെയായിരുന്നു? നല്ല രീതിയിൽ തന്നെയായിരുന്നു. ഓണർമാരും അതുപോലെ മാനേജർമാരും എല്ലാവരും സഹകരണമായിരുന്നു എല്ലാം കൊണ്ടും. ഈ തൃശ്ശൂർ പൂരമൊക്കെ സാധാരണ റെയറായിട്ടാണല്ലോ അതിനെടുക്കുന്നത്. ആ ഒരു സ്ഥിതിയിലേക്ക് ഇവനെ എത്തിക്കാൻ പറ്റിയത് എങ്ങനെ ഒരു നീക്കത്തിലൂടെയാണ്? എല്ലാവരുടെയും നമ്മൾ പപ്പന്മാരുടെ എല്ലാവരുടെയും കൂടിയിട്ടുള്ളൊരു സഹകരണം തന്നെയാണ്. 3-4 പേരിൻ്റെയാണ് എല്ലാവരും ഒരു മനസ്സോട് കൂടിയിട്ടുള്ളൊരു കൂട്ടായ ഒരു പ്രവർത്തനം. ഞാൻ ചോദിക്കുന്നത് കഴിഞ്ഞ വർഷമൊക്കെ ഇവനൊരു ഒന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കാലിന് നീര് വരുന്നു, അങ്ങനെയുള്ള പ്രശ്നമുണ്ടായിരുന്നു. ഇത്തവണ അതൊന്നും ഉണ്ടായില്ല. അതിനൊക്കെ എന്താണ് ചെയ്യുക? ഇത് വന്നില്ല, അത്രേ ഉള്ളൂ. നന്നായിട്ട് വിശ്രമം കൊടുക്കും. വിശ്രമമുണ്ട് കേട്ടോ. വിശ്രമം കൊടുക്കുകയും 2-3 പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ തന്നെ എടുക്കുന്നത്. അതിൻ്റെ പരിപാലനത്തിൽ നമ്മൾ ചെയ്യാവുന്ന മൊത്തം ചെയ്തു. അവനെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലാണ് നമ്മൾ സീസൺ കൊണ്ടുപോയത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരുടെ 1-ാം പാപ്പാൻ 2-ാം പാപ്പാൻ 4 പേരുടെ ഉള്ള മാനേജര് പിന്നെ ഉടമസ്ഥരുടെ ഒരു റിസൾട്ടിൻ്റെ തന്നെയല്ലേ? ഈ നീര് കാലത്ത് എന്തൊക്കെയാണ് ഇതിൻ്റെ പരിചരണം? എങ്ങനെ എത്ര മണിക്കൂർ നിങ്ങൾ ചിലവഴിക്കുക? ഇല്ല, 1 മണിക്കൂർ 1.5 മണിക്കൂർ കാലത്ത് പണിയുണ്ടാവും. പിന്നെ ഇടയിലൊക്കെ വന്ന് വെള്ളം കൊടുക്കും, പട്ടിട്ട് കൊടുക്കും, അത്രയാണ്. വൈകുന്നേരത്ത് പിന്നെ 1 മണിക്കൂർ പണിയുണ്ടാവും വൈകുന്നേരം. ഈ സാധാരണ രീതിയിൽ ഇവൻ്റെ തറ എല്ലാ തവണയും കുറച്ചുകൂടെയൊക്കെ ചെളിയൊക്കെ പിടിച്ചാണ് പറഞ്ഞത്. പക്ഷേ ഈ പ്രാവശ്യം കൂടുതൽ വൃത്തിയായിട്ടില്ല. അതിനെന്താണ് ഓണറിനെ പറഞ്ഞത്? ഒരാൾ തന്നെ പറഞ്ഞത് അത് നമുക്ക് കംപ്ലീറ്റ് മാറ്റിയിട്ട് മണലൊക്കെ അടിച്ച് ഇതാക്കി കഴിഞ്ഞാൽ വരെ ക്ലിയറായി കിടക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ അതെ നമുക്കങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ സൈഡൊക്കെ കെട്ടി വൃത്തിയാക്കിയിടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മൂപ്പരിൻ്റെ ഒരിതിലും പിന്നെ ഞാനും അതുപോലെ നമ്മളൊക്കെ സാധാരണ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. അതിൽ അങ്ങനെ ചെയ്തു. അത്രേ ഉള്ളൂ. മണലിറക്കി 2 ലോഡ് മണലെല്ലാം ഇറക്കി തിരുവൊക്കെ അന്നൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇവന് എരണ്ടൊക്കെ വരുന്നത് അപ്പം തന്നെ നമ്മൾ നീക്കി? ഇല്ല, അത് കാലത്ത് മാറ്റിയില്ല, ഇനി വൈകുന്നേരം മാറ്റും. അത് കൃത്യമായി മാറ്റും. അപ്പം ഇത് ചെളി പിടിക്കാതെ അന്തരീക്ഷം കൃത്യമായി പിന്നെ മറ്റേ ഈ അണുക്കളുടെയൊക്കെ കുറയുന്നുണ്ടല്ലേ? അപ്പം നിങ്ങൾ ഈ മണൽ ഇടയ്ക്ക് ഇവനെ കുളിപ്പിച്ചതിന് ശേഷം അല്ല ഇത് കഴിഞ്ഞ ശേഷം ഈ മണൽ വീണ്ടും വിരിച്ചു കൊടുക്കും? മണലുണ്ട്, മണൽ പൈൽ തന്നെ ഇട്ടേക്കാം 2 ലോഡ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുമ്പോൾ അവിടെ നിന്നൊക്കെ പോക്കി ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാതെ നീറ്റായിട്ട് എപ്പോഴും തറ കെട്ടുതറ കിടക്കണമെന്നുള്ളൊരു നിർബന്ധത്തിലാണല്ലേ? ബാക്കി ഇവൻ്റെ മറ്റ് ചികിത്സകളും മറ്റു കാര്യങ്ങളൊക്കെ നീരുകാലത്തിൻ്റെ കൃത്യമായി നടക്കുന്നുണ്ട്? അതെല്ലാം നടക്കുന്നു. പരിചരണം മരുന്നുകളും മറ്റും. നനയും എങ്ങനെയാണ് അതിൻ്റെ എത്ര മണിക്കൂർ ഇടവിട്ട്? 1-2 മണിക്കൂർ ഇടവിട്ട് കുളിപ്പിക്കും, നനച്ചു. സാധാരണ ഇവൻ നീരുകാലത്ത് ഈ പാപ്പാന്മാരെ അടുപ്പിക്കാറില്ല. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താ? ഇപ്പോൾ അടുപ്പിക്കാറില്ല, നമുക്ക് അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, ഓടിക്കും, പട്ടയെടുത്ത് വരും. പക്ഷേ ഇവർ ഈ ലാലൊക്കെ വന്നിട്ട് പറഞ്ഞത് 2-ാം പാപ്പാനെ 3-ാം പാപ്പാനെ ഓടിക്കുന്നുണ്ട്. പക്ഷേ സതീഷ് അവൻ്റെ 2 മാറ്റമൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ അത്ര ഒരു ഇത് കാണിക്കുന്നില്ലെന്ന് പറഞ്ഞു. ഉണ്ട്, വാശിക്കുണ്ട്. നമ്മൾ ഒത്തിരി മാറി നിൽക്കുന്ന കാരണം കൊണ്ടായിരിക്കും ഓടിക്കാൻ നിൽക്കുന്നത്. അവൻ്റെ ഉള്ളിൽ അവർ ഇതുണ്ടല്ലേ? അവനെ നീരുകാലത്ത് അനീഷിനെ കൂടുതൽ ഇത് ചെയ്യുന്നുണ്ട്. അനീഷേട്ടൻ അങ്ങനെ ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് അങ്ങനെ വലിയ കുറച്ചാലൊക്കെ മാറി നിന്നിട്ടേക്ക് പട്ടിട്ട് കൊടുക്കും. സതീഷ് എത്ര വർഷമായിട്ട് പാപ്പാനായിട്ടുണ്ട്? ഞാനൊരു 20 വർഷം തോന്നുന്നു. ഇതുപോലൊരു അംഗീകാരം മുമ്പ് ലഭിച്ചിട്ടുണ്ട്? ഇല്ല. ആദ്യമായിട്ട് കിട്ടുന്ന അംഗീകാരം. വളരെ സന്തോഷമുണ്ടോ? ജീവിതത്തിലൊരു വലിയ ഞാൻ ചെയ്യുന്ന ഫീൽഡിൽ ഇപ്പോൾ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുമല്ലോ, ഓരോ ഫീൽഡിലും അവരൊന്ന് എല്ലാവരും ചെയ്യും, അങ്ങനെ ഒരു തോന്നൽ വരുന്നുണ്ടോ? സന്തോഷം. VM പ്രദീപ് മീഡിയയുടെ എല്ലാ ആശംസകളും. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.